channel. അപ്പോൾ ഇത് ഞാൻ നെക്സ്റ്റ് ഡേ ആണ് ഷൂട്ട് ചെയ്യുന്നത്. ബിക്കോസ് ഇന്നലെ ഞാൻ ഇൻട്രോ ഷൂട്ട് ചെയ്ത സമയത്ത് എൻ്റെ മൈക്ക് ഓണല്ലായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. അത് ഞാനിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ കണ്ടത്. അപ്പോൾ ത്രൂ ഔട്ട് ദ വീഡിയോ എൻ്റെ സൗണ്ട് കുറച്ച് കുറവായിരിക്കും. അപ്പം ഐ ഹോപ്പ് യു ഗൈസ് വിൽ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്ന ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ വീഡിയോ മൊത്തം ഒന്ന് കണ്ടു നോക്കുക. കുറേ വെറൈറ്റീസ് ഓഫ് കാറ്റ്സിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. സോ എനിവേസ്, വെൽക്കം ഗൈസ്. ഇവിടെ സെമി പഞ്ച്, ഡോൾ ഫേസ്, ഫുൾ പഞ്ച്, എക്സ്ട്രീം, അങ്ങനെ എല്ലാ ടൈപ്പ് പിന്നെ കാറ്റിന്റെ ഗ്രൂമിങ്ങും എല്ലാ കാര്യങ്ങളും ഒരു കാറ്റിനെ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നതാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഓരോരോ കാറ്റിനായിട്ട് പരിചയപ്പെടാം. ഗൈസ്, ഇത് സെമി പഞ്ചാണ്. ഇതിന്റെ ഉമ്മ മരിച്ചു പോയി എന്നാണ് പറഞ്ഞത്. ഇതിന് മമ്മിയില്ല. ഇതേപോലത്തെ സെമി പഞ്ചാണ് അവിടെ ഉള്ളത്. ബട്ട് അത് പ്രഗ്നന്റ് ആണ്, അപ്പൊ അതിന് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇവിടെ എല്ലാ ടൈപ്പ് ഓഫ് പൂച്ചകളും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ മെയ്റ്റിങ്ങിനൊക്കെ ആവശ്യം ഉണ്ടെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നാൽ മതിയല്ലോ അല്ലേ. അത് ഒരു 5 പട്ടിക്കുട്ടികൾ ഇവിടെ ഒരു ആൾക്കാർ വന്ന് ഇട്ടിട്ട് പോയതാണ്. കുഞ്ഞാവുമ്പോഴ് കണ്ണൊക്കെ കീറുന്നതിന്റെ മുൻപ്. ഇത് എക്സ്ട്രീം ആള് ഷോർട്ടാണ് കേട്ടോ. ഷോർട്ടാണ് വരുന്നത്. ആള് കുറച്ച് ഹൈറ്റ് കുറവുള്ള കൂട്ടത്തിലാണ്. അപ്പൊ ഇത് ഒരു എക്സ്ട്രീം ആണ് കേട്ടോ. അപ്പൊ ഇത് ഷോർട്ട് ആയിട്ടാണ് വരുന്നതെന്നാണ് പറഞ്ഞത്. ആൾക്ക് 1 വയസ്സ് കഴിഞ്ഞു. 1 വയസ്സ് കഴിഞ്ഞു. ഇതിനൊക്കെ പേരുണ്ടോ? എന്റെ പേര് ഷെണ്ട് എന്നാണ്. എന്റെ വലിപ്പം കാരണം ഇട്ടതാണ്. ചെറുതല്ലേ അവന്. എക്സ്ട്രീം ആണ്. നമ്മള് ഡെയിലി കൊമ്പ് ചെയ്യണമെങ്കിൽ അത്രയും നല്ലത്. ആഴ്ചയില് ഒരിക്കൽ ചെവി ക്ലീനിങ്, അതേപോലെ 15 ദിവസം, 1 മാസത്തിൽ 2 തവണ നമ്മൾ കുളിപ്പിക്കും. ഇപ്പഴേ കുറവാണ്. ഇപ്പൊ ഈ വീട്ടിൽ വന്നിട്ട് കുറെ എണ്ണം മരിച്ചൊക്കെ പോയി. ചിലവർക്ക് ഈ കാലാവസ്ഥ, അതേപോലെ ചെള്ള് കാര്യങ്ങള്, ഇവിടെ ഫോറസ്റ്റ് ആയതുകൊണ്ടേ. പാത്തുവാ പാത്തു ബോർഡിങ്ങിലാണ്. ബോർഡിങ്ങിന് വന്നതാണ്. ഇത് പാത്തിപ്പാറ വില്ലേന്ന് അവര് ഡൽഹി പോയപ്പോ കൊണ്ടുവന്നാക്കിയതാണ്. 10 ഡേയ്സിന് പാത്തു. അതും സെമി പഞ്ചാണ്. അത് കാലിക്കോ എന്ന് പറയും. കാലിക്കോ ഫീമെയില് മാത്രമേ വരുള്ളൂ. അത് നമ്മള് സെമി പഞ്ച്. അത് മെയില്. ഇത് കാലിക്കോ എന്ന് പറയണ ഇത്രയും കളർ വരുന്നത് ഫീമെയിലില് മാത്രമേ വരുള്ളൂ. പാത്തു ഓല ഇവിടുന്ന മാമ. അല്ല, ഇത് ഫുൾ പഞ്ചാണ്. നമ്മളെ കുട്ടികളെന്ന് പറഞ്ഞാല് നമ്മളിങ്ങനെ ശീലാക്കി എല്ലാവരുടെ കയ്യിലും കൊടുത്തിട്ട്, ക്രോസിങ്ങിന് ഇവിടെ വന്നിട്ട് ശരിയാവണില്ലെങ്കിൽ നമ്മൾ അവരെ വീട്ടിലേക്ക് കൊടുത്തു വിടും. മീറ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എൻ്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ പറയണേ, ഒരിക്കലും ഒരു ഫീമെയിൽ കാറ്റിനോ മെയിൽ കാറ്റിനോ ഒറ്റയ്ക്ക് നമ്മൾ വളർത്താതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഈ ക്രോസിങ്ങിന്റെ ടൈം വരുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആവുമ്പം അല്ലെങ്കിൽ പിന്നെ വേറെ എവിടെയെങ്കിലും ആരുടെങ്കിലും ക്യാറ്റൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുപോയിട്ടൊക്കെ ശീലാക്കണേ ഏറ്റവും നല്ലതായിരിക്കും. പരിചയം വേണം. ചിലപ്പോൾ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോഴേക്കും നല്ല അറ്റാക്കൊക്കെ ചെയ്യും. ഇവര് ഭയങ്കര സൈലന്റ് ആണ്. നമ്മളെ ക്യാറ്റൊക്കെ സൈലന്റ് ആണ്. പക്ഷെ കൊണ്ടുവരേണ്ടത് അങ്ങനെയല്ല. ഇപ്പൊ 2 ആളുണ്ട്. 2 ആളും പുറത്ത് പോയിരിക്കണം ക്രോസിങ്ങിനത്. അമിനാന് അത് ആരോ ഇവിടെ കൊണ്ടുവന്നിട്ടതാണ്. കുട്ടികൾ അതെ.
അതൊക്കെ ക്രോസ് ബ്രീഡുകളാണ്. നമ്മളെ പേർഷ്യനും അതേപോലെ ഊട്ടി ക്രോസ് ബ്രീഡിനെയൊക്കെ അങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ കൊണ്ടുവന്നിരുന്നതാണ്. ഇവിടെ ഫോറസ്റ്റ് അതിനോണ്ടേ അപ്പൊ ഇവിടെ ഇങ്ങനെ ഇട്ട് പോകും. ഇത് ഒരു കുട്ടികൾ കൊണ്ടുവന്നതാണ്. ഇപ്പൊ 2 മാസം ആവാനായില്ലേ മാമ ഇതിനെ കൊണ്ടുവന്നിട്ട്. നമുക്കൊരു പാവം തോന്നിയിട്ടേ അവൾ ആദ്യമൊന്നും മുല കൊടുക്കൂലായിരുന്നു. പിന്നെ അവള് ഇങ്ങനെ പാല് കൊടുക്കാൻ തുടങ്ങി. അവള് കുട്ടികളെ കൂടെ തന്നെ നമ്മൾ ഇട്ടു. അത് ഡോളാണ്. പക്ക ഡോളാണത്. ഇത് ഡോൾ ഫേസ് ആണ് കേട്ടോ. ഇവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഏതിനാണ് വരല്? അങ്ങനെയല്ല, ചിലവർക്ക് ഡോൾ ഫേസേ വേണം. നമുക്ക് ആദ്യമൊന്നും ഡോൾ ഫേസ് കുട്ടികളെ ഇറങ്ങൂലായിരുന്നു. നമുക്ക് സെമി പഞ്ച് കുട്ടികളെ മാത്രമേ ഉള്ളായിരുന്നു നമ്മളെ അടുത്ത്. അപ്പൊ നമ്മള് പുറത്തുനിന്നൊക്കെ എടുത്തിട്ട് കൊണ്ടുവന്ന് കൊടുക്കും. ഇവരൊക്കെ സെമി പഞ്ചാണ്. അല്ല ഡോൾ ഫേസ്, സോറി സെമി പഞ്ചാണ്. ഇതൊരു ബേബിയാണ്. ഇതൊരു ഡോൾ ഫേസിന്റെ കുഞ്ഞാണ്. ഇതിന് എത്ര റേറ്റ് വരുന്നത്? ഇതൊക്കെ ഇപ്പൊ റേറ്റ് വളരെ കുറവാണ് മോളെ. ഇപ്പൊ നമ്മള് കൊടുക്കുന്നത് 4000 രൂപ അത്രയ്ക്കൊക്കെ. ഇപ്പൊ ഫുള്ളായിട്ട് റേറ്റ് നന്നായിട്ട് ഡിമ്മായി. അതെന്താ കാരണം എന്നുള്ള മനസ്സിലാവണില്ല. നമ്മളെ പോലുള്ള ആൾക്കാർക്കാണ് ഇത് വലിയ തിരിച്ചടിയായിട്ട് മാറിയത്. കാരണം ഫുഡേ ഇപ്പൊ നമ്മള് ക്രൂസിംഗ് ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ പിടിച്ചു പോണത്. നല്ല റേറ്റ് ആണ്, നല്ല റേറ്റ് ആണ്. നമ്മള് ഒരുമിച്ചാണ് എടുക്കണത്. ഏതാ അഡൽറ്റ്? അങ്ങനെ ഡോൾ ഫേസ് അങ്ങനെയൊന്നും ഇപ്പൊ ചോദിച്ചിട്ട് വരാറില്ല. കാര്യമായിട്ട് ഇങ്ങനെ ചിലവര് ഇങ്ങനെ പ്രഗ്നന്റ് ആയ ക്യാറ്റിനൊക്കെ ആദ്യം നല്ല ഡിമാൻഡ് ആയിരുന്നു. പിന്നെ ഞാൻ പറയുമ്പോ എപ്പോഴും കുട്ടികളെ കൊണ്ടുപോയിട്ട് നോക്കിയിട്ട് വലുതാക്കി എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇവർക്ക് ഭയങ്കര ബുദ്ധിയാണ്. നമ്മളടുത്തുനിന്ന് പോയി കഴിഞ്ഞ് ചിലപ്പോ ഒരു ഭക്ഷണം കഴിക്കാതെ വരിക, ചിലത് ചത്തു പോണത് വരെ ഉണ്ടാവലുണ്ട്. കുഴപ്പമില്ല. ഈ കുഞ്ഞുങ്ങൾക്ക് ആദ്യമൊക്കെ നല്ല വില ഉണ്ടായിരുന്നു. ഡോൾ ഫേസിന് തന്നെ 6500 7000. അത് സെമി പഞ്ച് ആണെങ്കിൽ 8 രൂപ, ഫീമെയിലിന് 9 രൂപ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ വളരെ കുറവായി. ഇപ്പൊ ഒരു 6 മാസം കഴിഞ്ഞു അമ്മ. അല്ല, ഇപ്പൊ ഒക്കെ കൊടുക്കുന്നത് ഡോൾ ഫേസ് 4000, മറ്റേത് ഫീമെയിൽ ആണെങ്കിൽ 6, 7 അങ്ങനെ ആ റേറ്റിനാണ് കൊടുക്കുന്നത്. നമ്മളിവിടെ എന്ന് പറഞ്ഞാൽ ഫാദറും മദറൊക്കെ പരിചയപ്പെടുത്തിയിട്ട് ലൈനേജ് ഒക്കെ കാണിച്ചു കൊടുത്തിട്ടാണ് നമ്മള് വിൽക്കുന്നത്. ഇല്ല, നമ്മള് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കും അവര് കാര്യങ്ങള്. ഇപ്പോഴാണ് ഇവിടെ ഇതൊക്കെ വരാൻ തുടങ്ങിയത്. ലൈസൻസ് ഒക്കെ ഇപ്പോഴാണ് വരാൻ തുടങ്ങിയത്. നമ്മള് വാക്സിൻ ചെയ്ത കടലാസ്, അതേപോലെ ഡയറി പോലെ അങ്ങനെയൊക്കെ. പിന്നെ ചിലവര് ചിപ്പ് ചെയ്യണവരൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യം ചെയ്തിരുന്നു 2 ക്യാറ്റ്. നമ്മളെ കയ്യിൽ നിന്ന് പോയത്. അതെ കാണാതെ പോയി കഴിഞ്ഞാൽ ഒരു 45-50 ദിവസം ആവുമ്പോൾ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ 2 മാസം ആവുമ്പോൾ നമുക്ക് ഫസ്റ്റ് റാബീസ് കൊടുക്കാം. അത് കൊടുത്തൊരു 15 ദിവസം കഴിയുമ്പോൾ ഫെലീജിയന് കൊടുക്കുന്നത് ഇവർക്ക് അസുഖങ്ങൾ ക്യാച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ സാറന്മാരോട് ശരിക്കും അന്വേഷിച്ചിട്ട് അങ്ങനെ വരുന്നതാണ്. അമ്മുനെ പോയിക്കോ. ഇത് അമ്മുവാണ്. സൈബീരിയൻ ആണ് വരുന്നത്. ഡോൾ ഫേസ് ആണ്. ആ കളറിന് പറയുന്നതാണ് സൈബീരിയൻ. അമ്മു ശരിക്കും ഇവിടുത്തെ ആളല്ല. അമ്മും അതേപോലെ അതിലൊരു വൈറ്റും നമ്മൾക്ക് ഒരു സാറ് നോക്കാൻ വേണ്ടിയിട്ട് തന്നതാണ്. അവരടുത്ത് നമ്മൾ ഇവിടെ കിറ്റണില്ലാത്ത സമയത്ത് അവരടുത്ത് പോയിട്ട് കിറ്റിനെടുക്കലുണ്ട്. ആ സമയത്ത് ഇപ്പോൾ ഇവരെൻ്റെ അടുത്ത് എത്തിയിട്ട് 1 വർഷം കഴിഞ്ഞു. പക്ഷെ ബ്രീഡ് ചെയ്തപ്പം കുട്ടികൾ നിന്നില്ല. ഒരു 38 ദിവസമൊക്കെ ആയപ്പോൾ മരിച്ചു പോകണ്ടായത്. ഇപ്പൊ എനിക്ക് കുറേ ആയിട്ട് കുട്ടികൾ അധികം നിൽക്കലില്ല. ചിലപ്പോൾ കാലാവസ്ഥയും കൂടെ ഉണ്ടാവും. ഇവിടെ ഈ പന്നികളൊക്കെ ഉള്ളതുകൊണ്ട്, ഈ ചിള്ള് അങ്ങനെ പനിയൊക്കെ വരുന്നോണ്ട്. എവിടെ ചെന്നാലും ഇങ്ങനെ നിന്ന് കിട്ടൂല നിങ്ങൾക്ക് ക്യാറ്റൊന്നും. നമ്മളിങ്ങനെ ശീലാക്കി എടുത്തിട്ടാണ്. അതെ. ആരെങ്കിലും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ. ഇവിടെ പിന്നെ എല്ലാവർക്കും പേരാണ്. സകല ആളുകൾക്കും പേരാണ്. അമ്മു, അത് കുഞ്ഞനെ,
മറ്റേത് പാത്തു ബോർഡിങ്ങിന് വന്നത്. അങ്ങനെ ചെറുപ്പം മുതലേ ഇത്രേ ഉണ്ടായുള്ളൂ. അപ്പൊ ഞങ്ങള് വിചാരിച്ചു പക്രൂന്റെ ഒക്കെ പോലെയാണെന്ന്. ബ്രീഡ് ചെയ്യിച്ചതും അങ്ങനെ ആളെ കൊണ്ടാണ്. അവന്റെ ഫാദർ ബോംബെക്കാരനാണ്, എക്സ്ട്രീം. പക്ഷെ ഷോർട്ടായിട്ട് തന്നെ കിട്ടി. നമ്മള് പെരിന്തൽമണ്ണ ഒരു ടീമിന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അങ്ങനത്തെ തന്നെ വേണമെന്ന്. ഇവര് എക്സ്ട്രീമും തമ്മിൽ ക്രോസ് ആവുമ്പോഴാണ് നല്ല ബ്രീഡ് ഉണ്ടാവുന്നത്. പക്ഷെ അത് എക്സ്ട്രീമായിട്ട് ക്രോസ് ചെയ്യുന്ന സമയത്ത് അധികം കുട്ടികൾ ഉണ്ടാവില്ല. 3 കുട്ടികൾ 2 കുട്ടികളൊക്കെ ഉള്ളു. ചിലവർ പറയുന്നതൊക്കെ 6 എണ്ണമൊക്കെ കിട്ടി. നമുക്ക് ഇതുവരെ റിസൾട്ടിനൊന്നും ചെയ്യില്ല. നമ്മള് മിയാവാണ് കൊടുക്കുന്നത്. മിയാവ് ഓഷ്യൻ ഫിഷ് ആണ് കൊടുക്കുന്നത്. വർഷങ്ങളായിട്ട് നമ്മൾ അതാണ് കൊടുക്കുന്നത്. നമ്മള് ഒരൊറ്റ നേരം എപ്പോഴും വെച്ചു കൊടുക്കും. ഇപ്പൊ ഫുഡിന് ഇങ്ങനെ ഭയങ്കര പ്രശ്നമൊക്കെ ആയപ്പം പിന്നെ വൈകുന്നേരം വന്ന് നോക്കും ആർക്കാണ് കുറവുള്ളതെന്ന് വെച്ചാല്, എന്നിട്ട് അവർക്കും കൂടെ ഇട്ട് കൊടുക്കും. രാവിലെ പിന്നെ മീൻ കൊടുക്കും, അല്ലെങ്കിൽ ചിക്കൻ കൊടുക്കും. ആദ്യമൊക്കെ നല്ല നമ്മള് കഴിക്കണ പോലെ തന്നെ ചിക്കനൊക്കെ വാങ്ങി കൊടുത്തിരുന്നു. ഇപ്പൊ ഞാൻ ഷവർമ്മ ചിക്കനൊക്കെയാണ് വാങ്ങി കൊടുക്കല്. അത് മിക്സിയിൽ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചിട്ട്, ചിലവർക്ക് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ബോയിൽ ചെയ്തിട്ട് അങ്ങനെ കൊടുക്കും, ചിലവർക്ക് പച്ചക്ക് കൊടുക്കും. അപ്പൊ കുറെ ആയിട്ട് മത്തിയാണ് കൊടുക്കല്. മത്തി നല്ലതാന്നാ പറയുന്നത്. മഞ്ഞൾ ഇട്ടിട്ട് ബോയിൽ ചെയ്യും. നമ്മള് കറിക്കൊക്കെ ഉപയോഗിക്കണ പോലെ നന്നായിട്ട് കഴുകിയിട്ട് ക്ലീൻ ആക്കിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ബേബികളൊക്കെ ഒന്നും ചിലപ്പോൾ പറയാൻ പറ്റൂല, തൊണ്ടയിലൊക്കെ മുള്ളൊക്കെ കുടുങ്ങി കഴിഞ്ഞാൽ. ഇവർക്ക് ഈ പൂച്ചകൾക്ക് കൊടുക്കാൻ പാടില്ലാത്ത ഫുഡുകൾ ഏതൊക്കെയാണ്? അങ്ങനെ പറയണത് എന്ന് പറഞ്ഞാല് കൊടുക്കാം, മിൽക്ക് കൊടുക്കരുത്. ചിലവര് അങ്ങനെ കൊടുത്ത്. നമ്മൾ ആദ്യം ആഴ്ചയിൽ ഒരു തവണ ഒരു 2 ലിറ്റർ പാലൊക്കെ വാങ്ങിയിട്ട് അതിൽ 2 ലിറ്ററോളം വെള്ളമൊക്കെ ചേർത്തിട്ട് എല്ലാവർക്കും കൊടുത്തിരുന്നു. അത് ഒരു 10 വർഷത്തോളം അങ്ങനെ തന്നെ കൊടുത്തിരുന്നു. പിന്നെ നമ്മളിത് ആദ്യം എന്ന് പറഞ്ഞാൽ മെയിലിനെ വാങ്ങിയിട്ട് വളർത്തിയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു. 4 വർഷത്തോളം എൻ്റെ കയ്യിൽ മെയിലായിരുന്നു. ഒരു ബേബീനെ എടുക്കും. ഇപ്പൊ 13ാമത്തെ വർഷമായി. അതിൽ 4 വർഷം നമ്മളെ കയ്യില്. ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് 9 വർഷം അങ്ങനെ ആയിട്ടുള്ളൂ. ആദ്യത്തെ ഒന്നും ആർക്കും അറിയില്ല. നമ്മളെ കയ്യിൽ ഒരു ബ്രീഡൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു 5 വർഷമൊക്കെ ആയപ്പോഴാണ് നമ്മൾ ആ മെയിലിനൊരു ഫീമെയിലിനൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ വളർത്തിയത്. വളർത്താം ചിക്കുനെ. കാരണം എന്ന് പറഞ്ഞാല് എന്താന്ന് വെച്ചാല്, നമുക്ക് പൊതുവെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ നമ്മളെ ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങള്. അപ്പൊ അങ്ങനെ ഇപ്പൊ നമുക്ക് ആദ്യം മോനൊരെണ്ണം വാങ്ങി തന്നതാണ്. ഇങ്ങനെ വളർത്തിക്കോ. അപ്പൊ അന്നെന്ന് പറഞ്ഞാല് മോളൊക്കെ ഇസ്ലാമിയ കോളേജിലൊക്കെ നിന്ന് പഠിക്കുകയായിരുന്നു. മോനിന്റെ വീട്ടിലായിരുന്നു. പിന്നെ നമ്മള് മാത്രമേ ഉണ്ടാവുള്ളൂ ചില സമയത്ത്. അപ്പൊ ആരെങ്കിലുമൊക്കെ വേണ്ടി പറഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഒരെണ്ണം വാങ്ങി. അതിനൊരു വർഷം നോക്കും, പിന്നെയും കൊടുക്കും. പിന്നെന്ന് പറഞ്ഞാല് പട്ടികളെ നമുക്ക് അറിയില്ല, എപ്പോഴേ അറിയുള്ളൂ. പക്ഷെ ഭയങ്കര സ്നേഹം കേട്ടോ. നമ്മൾ എന്ത് പേരിട്ട് വിളിച്ചാലും വരും. എന്തും ചെയ്യണ്ട പറഞ്ഞാൽ അങ്ങനെ ചെയ്യൂല. ശരി. പിന്നെ ഞാൻ അയൽക്കൂട്ടത്തിൽ നിന്നൊക്കെ കുറച്ച് ക്യാഷൊക്കെ ലോൺ എടുത്തിട്ടൊക്കെയാണ് ഇത് തുടങ്ങിയത്. ഒരു 3 ലക്ഷം രൂപേന്റെ അടുത്ത്. പിന്നെ മോനെ നല്ല സ്ട്രഗിൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിനൊക്കെ അങ്ങനെ വളർത്താന്നൊക്കെ പറയുമ്പോ അങ്ങനെ പറഞ്ഞാല് എന്തെങ്കിലും ഇങ്ങനെ പറയല്ലോ. അങ്ങനെയെന്ന് പറഞ്ഞാല് നമ്മളിത് വാടക വീടാണ് കേട്ടോ, നമ്മളെ സ്വന്തം വീടല്ല. ഇവർക്ക് വേണ്ടിയിട്ട് നമ്മള് താമസിക്കുന്ന വീട് 3 വർഷം 4 വർഷമൊക്കെ കഴിയുമ്പോൾ വാടക കൂടുതലാവുമ്പോൾ നമുക്ക് ഒഴിഞ്ഞു കൊടുക്കേണ്ട പ്രശ്നം വരുന്നുണ്ട്. ആ സമയത്ത് ക്യാറ്റുണ്ട് എന്ന് പറഞ്ഞാല്, പട്ടീണ്ടെന്ന് പറഞ്ഞാല് കുറെ ആളുകൾ തരൂല. പിന്നെ നിങ്ങൾക്ക് ഇപ്പൊ വരുമ്പം സ്മെല്ലുണ്ടാവും. അത് ഇത്രയും എണ്ണ ഉണ്ടാവുമ്പോഴുള്ള പ്രശ്നമാണ്. പിന്നെ 2-3 ദിവസമൊക്കെ ആകുമ്പോൾ പിന്നെ അതിൽ നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യും, ഡെയിലി തുടക്കും, ഡെയിലി ഇവരെ പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യും. ഫുഡ് പോലും നമ്മൾ പഴയത് വന്നു കഴിഞ്ഞാൽ അത് രണ്ടാമത് നമ്മൾ കൊടുക്കൂല. അത് നമ്മൾ പട്ടിക്കുട്ടിക്കാണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ വരുന്ന കോഴികൾക്ക് അങ്ങനെ. ഒന്നേറെ തണുത്ത ഭക്ഷണം കൊടുക്കാതിരിക്കുക നല്ലത്. ഇവര് കഴിച്ചു കഴിയുമ്പോൾ വെള്ളം കുടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യം. നനഞ്ഞ ഫുഡ് കൊടുത്തു കഴിഞ്ഞാലും പ്രോബ്ലം ആണെന്ന് ഡോക്ടർ പറഞ്ഞു. നമ്മൾ മഞ്ചേരി ഹാപ്പി പെറ്റിലാണ് കൊണ്ടുപോകുന്നത്. അതിന് മുന്നേ ഹരിസാർ എടുത്തായിരുന്നു, മലപ്പുറം. അതിന്റെയൊക്കെ മുന്നേ ഇവിടെ ഇരുന്ന് കൊണ്ടുവരുന്നത് കോഴിക്കോട് അരുമ എന്ന് പറഞ്ഞൊരു പെറ്റ് ഫാം. ഞങ്ങളൊരു കാറ്റിനെ വളർത്തുന്നത്. അപ്പം ഇതിന് യൂറിന് കാര്യങ്ങൾക്ക് ഭയങ്കര സ്മെല്ലാണ്. ലിറ്റർ മണലാണെങ്കിൽ ഏറ്റവും നല്ലത്. ആ ലിറ്റർ സ്റ്റാൻഡ് മാത്രം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ ഒരിക്കലും ഒരു 5 ലിറ്റർ സ്റ്റാൻഡ് ഒക്കെ വാങ്ങി കഴിഞ്ഞാല് പകുതി അല്ലെങ്കിൽ ഒരു 1/4 പോർഷനൊന്നും ഒരിക്കലും ഇട്ട് കൊടുക്കാതിരിക്കുക. കാരണം ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് പിന്നെ അവരെ വേസ്റ്റ് ഒക്കെ അതിൽ നിന്ന് കോരിയെടുക്കാൻ കിട്ടും നമുക്ക്. അങ്ങനെയൊക്കെ ആകുമ്പോൾ അധികം ഉണ്ടാവില്ല. പിന്നെ ട്രെയിൻ ചെയ്തിരിക്കുകയാണെങ്കിൽ ഒരു ക്യാറ്റൊക്കെ ഉള്ളെങ്കിൽ പുറത്ത് വിട്ടിട്ട് അങ്ങനെ ചെയ്യണവരും ഉണ്ട്.
നമ്മൾ ചെയ്തിട്ടാ കൊടുക്കുക. നമ്മള് ചെറിയ ബേബി ആവുമ്പോ തന്നെ ലിറ്റിൽ സാൻഡ് വാങ്ങിയിട്ട് അത് ട്രെയിൻ ചെയ്യും. നമ്മളൊരു അത്യാവശ്യം ഒരു വലിയ കാറ്റിനാണ് എടുക്കണെന്ന് വെച്ചാൽ അപ്പൊ ട്രെയിനിങ് കൊടുക്കാൻ പറ്റും. കുഴപ്പമില്ല. ഒരു 2-3 ദിവസം നമുക്ക് എന്തായാലും ഒരു പ്രശ്നം ഉണ്ടാവും. അത് നമ്മളെ വീട് മാറിപ്പോണതും നമ്മളൊന്ന് പരിചയപ്പെടാനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ചിലപ്പോഴൊക്കെ എടുക്കണേ, ഞാൻ ഏറെക്കുറെ എടുത്തതും 3 മാസം അല്ലെങ്കിൽ 4 മാസം നമ്മൾ അഡൽട്ട് ആയിട്ട് എടുത്തത് ഇവനെ മാത്രമേ ഉള്ളൂ. ആൾക്കൊരു 7 വയസ്സ് കഴിഞ്ഞു. ആളിപ്പോ കുറച്ച് ഇവന് സെയിൻ വിളിക്കും സെയിൻ സെയിനാണ് മോള്. അവളിട്ടേക്ക് ഞാൻ വേറൊരാളെ തരാം. വയസ്സായിട്ടുണ്ട്. 7 വയസ്സ് കഴിഞ്ഞു. നമ്മളെടുത്ത് കിട്ടിയപ്പോഴത്തന്നെ അവര് പറഞ്ഞത് നമ്മളെടുത്ത് 2 വയസ്സ് കഴിഞ്ഞിരുന്നാണ്. ഇതുവരെ ഹീറ്റിംഗ് ടൈമിന്റെ സ്റ്റാർട്ടിങ് ആണ്. പ്രഗ്നന്റ് ആവാനുള്ള ടെൻഡൻസി കാണിക്കുന്നത്. ഇങ്ങനെ കിടന്നിങ്ങനെ ഉരുളും, ഫുഡൊന്നും കഴിക്കൂല, അതേപോലെ ബാക്ക് ഇങ്ങനെ പൊക്കിക്കൊണ്ടേയിരിക്കും. അങ്ങനെയൊക്കെയാണ് ടെൻഡൻസി. ആള് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അവൻ ചോദിക്കാണ് ക്രോസിങ്ങിന്റെ. അതാണ് ഇപ്പോഴും ഹീറ്റിന്റെ ടൈം. അതെ, അതാണ് അവള് കിടന്ന് ഇങ്ങനെ ഉരുളാന്. അല്ലെങ്കിൽ സമ്മതിക്കൂല. ഒരു തവണയൊക്കെ ചെയ്താൽ തന്നെ പെട്ടെന്ന് അവരെന്നെ പ്രതികരിക്കും. അപ്പൊ ഇപ്പൊ ഇതിന് ഹീറ്റിംഗ് ടൈം ആണെന്നാണ് താത്ത പറഞ്ഞത്. അപ്പൊ ഇതിന് മെയ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പൊ അവിടെ കിടന്ന് ഉരുണ്ടൊക്കെ കളിച്ചത്. അപ്പൊ ഇത് ഒരു മെയിലിന്റെ അടുത്ത് ഇട്ടെടുത്തപ്പോ കണ്ടോ, നല്ല അടങ്ങി തിങ്ങി അവിടെ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ സമ്മതിക്കൂലാണ് പറഞ്ഞത്. സോറി, ഒരു ഡിസ്റ്റർബ് ചെയ്തു ഇവര് മോളിന്ന്. കണ്ടോ? ഇല്ല, അതിങ്ങനെ നമ്മള് പ്രഗ്നന്റ് ആയി എന്നറിയാം. ഇവര് ഓരോ തവണ ക്രോസ് ചെയ്ത് കഴിയുമ്പോഴും നിലത്ത് കിടന്ന് ഇങ്ങനെ റോളാവും. ലാസ്റ്റ് പ്രഗ്നന്റ് ആയി എന്നറിയാം. മെയിലിനെ പിന്നെ അടുപ്പിക്കില്ല. ഇല്ല. പിന്നെ മെയിൽ ചെന്ന് കഴിഞ്ഞാൽ മെയിലിനെ അടുപ്പിക്കില്ല. അപ്പൊ നമുക്ക് ഉറപ്പിക്കാം പ്രഗ്നന്റ് ആയി എന്ന്. സോ ഇവളിപ്പം ഒരു 5 ടൈം ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതാണ്. അപ്പം ഇനി ചെയ്യരുത് എന്ന് വിചാരിച്ചതായിരുന്നു. ബട്ട് ജസ്റ്റ് നമുക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. This is your mic. വെല്ല ചാടി ഓടൂ കേട്ടോ. വെല്ലമോൾ നിന്നോടുക്ക്. പേടിയായിട്ടാണ്. വെല്ലമോളെ എല്ലാരും ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിട്ട് ഷോക്കൊക്കെ വാങ്ങലുണ്ട് ആര് വന്നു കഴിഞ്ഞാല്. കാരണം ആളിപ്പം പിന്നെ ഇതാണ് ഹീറ്റിംഗ് ടൈമാണ്. നമ്മള് സ്കിപ്പ് ചെയ്ത് ഇത്. ഈ ഫീമെയിൽ ആകുമ്പോ വേറൊരു പ്രത്യേകത ഉണ്ട്. 6 മാസം തൊട്ടേ മെച്യൂർഡ് ആവും അവര്. സിംറ്റംസ് 6 മാസം. പക്ഷെ നമ്മൾ 1.5 വയസ്സ് വരെ ഇത് സ്കിപ്പ് ചെയ്തിട്ട് തന്നെ കൊണ്ടുപോകണം. ഇതാ സംഭവം. കുട്ടികൾ നിൽക്കൂല. പാറുവിന്റെ പോലെ മരിച്ചു പോവും. പാറുവിന്റെ ബേബി മരിക്കുക മാത്രല്ല, നമ്മൾ കുറെ ആൾക്കാർ പറയുന്ന ഒരു കാര്യം കേട്ടിരുന്നു. ഈ കിറ്റനൊക്കെ പ്രസവ സമയത്ത് കഴിക്കുന്നു. പ്രസവ സമയത്താണെങ്കിൽ കുഴപ്പമുണ്ടായില്ല. ഇപ്പൊ പാറു പ്രസവിച്ചിട്ടൊരു 33 ദിവസമൊക്കെ ആയപ്പോ ബേബികളൊക്കെ മരിച്ചു. കഫക്കെട്ടൊക്കെ വന്നിട്ട് ഇവളിങ്ങനെ നടക്കില്ലേ, എവിടെന്നെങ്കിലും വീടിന്റെ മണ്ടയിലൊക്കെയാണ് ഇവള് പ്രസവിക്കുന്നത്. സമയത്ത് നമ്മളിപ്പോ 2 തവണയായിട്ടാണ് കൂട്ടിലേക്ക് ഇടാൻ തുടങ്ങിയത്. ഇവള് കുട്ടികളെ മരിച്ചു കഴിഞ്ഞിട്ട് ഇവള് ഭക്ഷിച്ചു എന്നുള്ളതാണ്. മരിച്ചു കഴിഞ്ഞിട്ട് കുട്ടികളെ ഭക്ഷിച്ചു എന്ന്. അവള് ഭയങ്കര കുറുമ്പിയാണ്. ഇങ്ങനെ ചാടി കൊണ്ടേ നിക്കും. അതിനാണ് നമ്മൾ ഇവർക്ക് റാബീസ് കൊടുക്കുന്നത്. ഇല്ല, വാക്സിനേഷൻ കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. ഇല്ല, വിഷയമല്ല. നമ്മളൊരു ആഴ്ചയിൽ ഒരു തവണ ചിലപ്പോഴും കേട്ടോ, അല്ലെങ്കിൽ 15 ദിവസം കൂടുമ്പോഴേ കട്ട് ചെയ്ത് കൊടുത്താൽ. അവള് കാലിക്കോ ഡോളാണ്. കാലിക്കോ നേരത്തെ നമ്മള് കണ്ടില്ലേ ചിക്കുനെ, അത്. അതെ, അത് ഡാർക്ക് കാലിക്കോ, ഇത് ഫുൾ കാലിക്കോ. കാരണം ഇത് ഡയലൂട്ട് വരുന്നുണ്ട്. ഇല്ല, മാന്തൊന്നുമില്ല അവൾക്ക് എടുക്കാൻ. അതെ. കണ്ണാപ്പിയാണ്. കണ്ണാപ്പിക്ക് 3 മാസം ആവാൻ പോണു. ഇതിന്റെ കണ്ണ് ബ്ലൂ കളറാണ് കേട്ടോ.
ആണ് ഇത് ബ്ലൂ ആണ്, ബ്ലൂ ആണ്, ലൈറ്റ് ബ്ലൂ കളർ ബ്ലൂ കണ്ണാണ്. ആണ്. ഇതിന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇപ്പൊ എത്ര വരും? അത് ബ്രീഡ് തന്നെ ഇതാണ്, എന്താ പറയാ, വാൻഗാലിക്കോ ആണ്. വാൻഗാലിക്കോ ആണ്. കണ്ടോ, ചെവി ഉണ്ടോ, ഓറഞ്ച് കളറാണ്, മൂക്കിന്റെ ഇവിടെ ഓറഞ്ച് കളറാണ്, ടൈല് വന്നിട്ട് ഓറഞ്ച് ഷെയ്ഡാണ് വരിക. ആ അപ്പൊ ഇതിന് കുറച്ച് അത്യാവശ്യം നല്ല റേറ്റ് വരും. അല്ല, അത് നമുക്ക് ഓരോ ബ്രീഡ് ഇറങ്ങണയിൽ കിട്ടുന്ന കുട്ടികളാണ്. ഇതിപ്പോ മോമോന്റെ കുട്ടിയാണ്. മോമോനെ കണ്ടില്ലേ ഇപ്പൊ ക്രോസ് ചെയ്യുന്ന ആളെ, അവന്റെ ബേബിയാണ്. നമ്മളിനി എങ്ങനെ ഏതിനായിട്ട് ക്രോസ് ചെയ്യിച്ചു കഴിഞ്ഞാലും മദറിന്റെ കളറിലും ഇറങ്ങും, ഫാദറിന്റെ കളറും വെറൈറ്റി കളറിലും ഇറങ്ങും. 6 മാസം 7 മാസം തൊട്ട് ഇത് നമ്മളെ ഇങ്ങനെ കാണുമ്പോൾ കിടന്ന് ഇങ്ങനെ ഉരുളാൻ തുടങ്ങും. ബാക്ക് ഇങ്ങനെ പൊക്കും, ബാക്ക് ഇങ്ങനെ പൊക്കും, പ്രത്യേക സൗണ്ട് ഇങ്ങനെ ഉണ്ടാക്കും. അതെ അതെ, നന്നായിട്ട് തട്ടി വരും. ആണുങ്ങളായിട്ടായിരിക്കും കൂടുതൽ ഇവർക്ക് അതിന്റെ ഇത് കാണിക്കുക. നമ്മളെ മനുഷ്യന്മാരെ എടുത്താണ് ഇവര് കൂടുതൽ കാണിക്കുക. ഇവര് ഫസ്റ്റ് പിന്നെ ക്രോസിംഗ് ടൈം ഒക്കെ കാണിക്കുകയാണെങ്കിൽ ഒരു 3-4 തവണയൊക്കെ സ്കിപ്പ് ചെയ്യണം. 6 മാസം തൊട്ടേ ഇത് കാണിക്കാൻ തുടങ്ങും. അപ്പൊ ഒരു 1.25 വയസ്സ് വരെയൊക്കെ മാക്സിമം എത്തിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഇതിന്റെ മുന്നേ ക്രോസ് ചെയ്യിക്കാതിരിക്കും നല്ലത്. അതാകുമ്പോൾ കുറച്ച് മെച്ചുവേർഡ് ആവും. ഇതാകുമ്പോൾ ചെറിയ ബേബി ആകുമ്പോൾ പാറുവിനെ കണ്ടിട്ടാണ് നമുക്ക് മനസ്സിലായത്. 6 മാസം 7 മാസമൊക്കെ ആയപ്പോഴേ പാറു പ്രസവിക്കാൻ തുടങ്ങി. പുറത്തു കൂടെ നടന്നിട്ട് ഇപ്പോഴൊക്കെ കുട്ടികൾ ഫുള്ളായിട്ടും മരിച്ചു പോകും, കിട്ടുകയില്ല. ചില കുട്ടികൾക്കൊന്നും കൈയും കാലൊന്നും ഉണ്ടാവില്ല, അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഇവരുതിയിൽ അങ്ങനെ കിട്ടിയില്ല, പാറുണ്ടിയിൽ അങ്ങനെ കണ്ടിട്ടുണ്ട്. നമ്മള് പെണ്ണുള്ള ക്യാറ്റിനെ കുറിച്ചാണ് ചോദിക്കാൻ വന്നത്. അത് ഒഡായിയാണ്. അത് നമ്മളെ അടുത്ത് 2 ഉണ്ടായിരുന്നു, ഫീമെയിലും മെയിലും ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഒന്നിന് വന്നത് എന്ന് പറഞ്ഞാല് അതിന്റെ ചെവി കേൾക്കാതായി. അപ്പൊ സാറ് പറഞ്ഞു അങ്ങനെ ഒരു ബ്രീഡിനെ ഇറക്കിയതാണല്ലോ, അങ്ങനെ സ്വതവേ ഇല്ല എന്നാ പറയുന്നത്. അത് ക്രോസ് ചെയ്യിച്ച് അങ്ങനെ അങ്ങനെയൊക്കെ ഇറക്കിയതായിരിക്കുന്നു. അങ്ങനെ സ്വതവേ വരുന്നില്ല. നാടൻ പൂച്ചകളിൽ അങ്ങനെ കാണുന്നുണ്ട്, ഒരു കണ്ണ് വേറെ ഒരു കണ്ണ് വേറെ ഒക്കെ ആയിട്ട്. നമുക്ക് നിന്നില്ല രണ്ടും. അപ്പൊ പിന്നെ നമ്മള് ആ 2 പരിപാടിയും നിർത്തി. കുട്ടികൾ ഇറങ്ങിയിരുന്നു, അതിനെയും കിട്ടിയില്ല. 3 കുട്ടികളെ കിട്ടിയിരുന്നു, അതും ഇങ്ങനെ പോയി. അപ്പം ഇവിടെ എങ്ങനെയാണ് മീറ്റിംഗ് ചാർജ് ഒക്കെ വരുന്നത്? മീറ്റിംഗ് ചാർജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ബ്രീഡിനനുസരിച്ചാണ്. അപ്പൊ ഇത് ഈ ഒരു കാറ്റിനാണ് ഇത് ഡോൾ ഫേസ് അല്ലേ? ഡോൾ ഫേസ്. ഡോൾ ഫേസ് നമ്മുടെ അടുത്ത് മെയിൽ ഇല്ലല്ലോ, സെമി ഡോളൊക്കെ അല്ലേ ഇരിക്കുന്നുള്ളൂ. കണ്ടോ, സെമിയാണ് അതൊക്കെ. പക്ക ഡോൾ ഇല്ല എൻ്റെ കയ്യില്. ഇല്ല. നമ്മള് 3000 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. പിന്നെ ബോർഡിങ്ങിന്റെ ചാർജും കൂടെ കൂട്ടിയിട്ട് നമ്മൾ പ്രഗ്നന്റ് ആയി എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാല് ഞാനൊരു 4 ദിവസം ഇവിടെ ഹോൾഡ് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. പെട്ടെന്ന് കൊടുക്കൂല. കൊടുത്തു കഴിഞ്ഞാൽ ഇവർ പുറത്തൊക്കെ വിട്ടിട്ട് അത് പെട്ടെന്ന് അബോർഷനായി പോകും. അത് കാരണം ഒരു 4 ദിവസം നമ്മളിവിടെ നിർത്തിയിട്ട്, പിന്നെ ഇത് എങ്ങനെയായാലും അറിയണമെങ്കിൽ ഒരു 20 ദിവസം 30 ദിവസമൊക്കെ ആവണം. അപ്പോഴാണ് വയറിൽ ചെറിയ ബോളൊക്കെ ആയിട്ട് തുടങ്ങുക. ചിലവർക്ക് നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെയാണ്, വൊമിറ്റിംഗ് ഒക്കെ കാണുന്നുണ്ട്, ഭക്ഷണം കഴിക്കാതെ വരിക, അങ്ങനെയൊക്കെ ഉണ്ട്. തുടക്കത്തിൽ ഓരോരുത്തർക്ക് ഓരോ സിംറ്റംസ് ഒക്കെയാണ്. അതെ അതെ. പിന്നെ 2 മാസമാണ് 58 60 അല്ലെങ്കിൽ 65 67 ദിവസത്തിന്റെ ഉള്ളിൽ ഡെലിവറി ഉണ്ടാവും. നമ്മള് മെയിലിനെ ഇപ്പൊ തുടങ്ങിയത് 1.5 വയസ്സ് തൊട്ടാണ്. ഫീമെയിലാകുമ്പോൾ നമ്മളിനിയിപ്പോൾ അവളെ ക്രോസ് ചെയ്യണ്ടെന്ന് വെച്ച് ഇട്ടതായിരുന്നു. അപ്പോഴിങ്ങള് വന്നപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനൊരു ഡെലിവറി കഴിഞ്ഞാല് 2 മാസം കഴിഞ്ഞ് പിന്നെയും ഒരു 2 മാസം കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ ക്രോസ് ചെയ്യുന്നത്. പെട്ടെന്നൊന്ന് ക്രോസ് ചെയ്യിപ്പിച്ച് നമ്മളൊരു ബിസിനസ് ആക്കിയത് എടുക്കലില്ല. ചിലവരൊക്കെ ഒരു ക്രോസിങ് കഴിഞ്ഞാല് പിന്നെ അടുത്ത ഹീറ്റ് കാണിക്കുമ്പോൾ ഞാൻ ചിലപ്പോൾ പെട്ടെന്ന് കൊണ്ടുപോയി കുളിപ്പിക്കും, അല്ലെങ്കിൽ മൈൻഡ് ചെയ്യൂല. അങ്ങനെയൊക്കെ ആയിട്ട് ഇവളെ ചിക്കുവിനെ തന്നെ ചിലപ്പോൾ 5 മാസം 6 മാസമൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ക്രോസ് ചെയ്യും. അങ്ങനെ ചെയ്യും. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ പുറത്തുള്ള പൂച്ചകളായിട്ട് എന്തായാലും പോയി. അവർക്ക് ഈ ടെൻഡൻസി കാണിച്ചു കഴിഞ്ഞാൽ ക്രോസ് ചെയ്തേ മതിയാവുള്ളൂ. പട്ടികൾക്കും പൂച്ചകൾക്കും ഒക്കെ അങ്ങനെയാണെന്ന് പറഞ്ഞത്. ഫുഡൊന്നും കഴിക്കാതെ അതിൻ്റെ തന്നെ ഫുള്ളായിട്ട് അതന്നെ ആയിരിക്കും അവര് ചിന്ത. അങ്ങനെയായിരിക്കും. മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ മൈൻഡ് ചെയ്യരുത്. മൈൻഡ് ചെയ്യാതിരിക്കുക. കൂടൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടിട്ട് ഫുഡൊന്നും ചിലപ്പോൾ കഴിക്കൂല. ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിക്കാതെ ഗ്യാസൊക്കെ കയറിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയൊക്കെ വരലുണ്ട്. പക്ഷെ ചിലപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവളെ തന്നെ ഞാൻ ക്രോസ് ചെയ്യിക്കാതെ വെച്ചത് ഇപ്പോൾ ഈ ക്യാറ്റിന് ഇങ്ങനെ ഡിമ്മായതുകൊണ്ടാണ്. അവളൊരൊറ്റ ഡെലിവറി കഴിഞ്ഞതാണ്, സൈബീരിയൻ ഫുൾ പഞ്ച്. നമുക്കൊരാൾ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ, അവർക്ക് നോക്കാൻ കഴിയാഞ്ഞിട്ട്.
പാത്തു. അല്ല, താഴെ സൈബീരിയന്, മറ്റേത് ഹിമാലയനാണ്, ഫുൾ പഞ്ചാണ്. നേരത്തെ നമ്മൾ കണ്ടില്ലേ, അതിന്റെ ബേബിയാണ്. ആ ആ അവന്റെ ബേബി. ആ ഹിമാലയന്. ബേബി. ഇല്ല, ഓടി കളിക്കും. ഇവിടെ ആവുമ്പോ നമുക്ക് ഇതിന് മതിലും കാര്യങ്ങളൊക്കെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വിടലില്ല, നേരെ അങ്ങോട്ടാ വിടുന്നത്. ഫോറസ്റ്റ് അല്ലേ. ഗ്രേ അല്ല, ബ്ലാക്ക് ആണ് വരുന്നത്. അത് തിക്ക് കൂടി വരികയുള്ളൂ, ഒരു 7 മാസം കഴിഞ്ഞേ ഉള്ളൂ അവന്. ആളെ നമ്മൾ കൊടുത്തതായിരുന്നു, ഒരു ഡോക്ടർ കൊണ്ടുപോയതായിരുന്നു. അവര് കൊണ്ടുപോയിട്ട് ഒരു ഡെറ്റോൾ ഇട്ടിട്ട് ക്ലീൻ ചെയ്യാൻ തുടങ്ങി ഡെയിലി. ഇവർക്ക് നമ്മളെ ഇറങ്ങിയാലും പോകുന്നില്ല. ഇവർക്ക് നമ്മളെ ഈ ലോഷന് എന്തെങ്കിലും എസൻസ് ഒന്നും ഇവർക്ക് പറ്റൂല. നമ്മൾ തറ തുടക്കണ ക്ലീനറൊന്നും ഉപയോഗിച്ചിട്ട് ഇതാക്കി കഴിഞ്ഞവരെ ഹെയർ നന്നായിട്ട് പൊഴിയും. അങ്ങനെ ഡെറ്റോൾ ഇട്ട് അവര് ക്ലീൻ ചെയ്തത് എങ്ങനെ എന്താണാവും, ലാസ്റ്റ് മേലാകെ പൊള്ളിപ്പോയി, ഒറ്റ ഹെയറും ഇല്ലാതെ. അവര് നമ്മളെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നിട്ട്, പറയാതെ കൊണ്ടുവന്നിട്ടിട്ട് പോയി. അന്ന് നമ്മള് റെയിൽവേ ആയിരുന്നു. നമ്മളിവരെ ഒരു ക്ലീനപ്പ് പറയുന്ന ഒരു സൊല്യൂഷൻ വാങ്ങാൻ കിട്ടും, ഇവരെ കൂട് ക്ലീൻ ചെയ്യണ. അത് വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുന്നതാണ്. പിന്നെ ഡെയിലി വെള്ളം മാറ്റും, ഫുഡ് മാറ്റി വെക്കും. ലിറ്റർ കുട്ടികളുള്ളവർക്കൊക്കെ നമ്മൾ ലിറ്റർ സാൻഡ് വെച്ചു കൊടുക്കും. ലിറ്റർ സാൻഡ് വെച്ചു കൊടുക്കണേ നല്ല. മുന്നേ ഒരു ഡോഗിന്റെ ബ്ലോഗ് ചെയ്തപ്പോ അവര് പറഞ്ഞു ഡെറ്റോളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തോ ഇതിനൊക്കെ ഇൻഫെക്ഷൻ എന്തോ വരും എന്നൊക്കെ പറഞ്ഞു. അതെ, ഡെറ്റോൾ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇവർക്ക് ഹെയർ ഫോൾട്ട്, അതേപോലെ മേലൊക്കെ പൊള്ളിപ്പോവും. ഇവരെ കൂടി ക്ലീൻ ചെയ്യണതായിട്ടുള്ള എസൻസുകളൊക്കെ കിട്ടും വാങ്ങാൻ, ക്ലീനപ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിട്ടും. ഷാമ്പൂ ഇട്ടിട്ട്, ഹിമാലയന്റെ ഷാമ്പൂ ഇട്ടിട്ട്, അത് പല ഫ്ലേവറിലും വരുന്നുണ്ട്. ഹെഗൻ വാഗ്, അതേപോലെ ബയോ ഗ്രൂമിങ്ങിന്റെ ഷാമ്പൂ, വൈറ്റിന് ഷാമ്പൂ വേറെ അങ്ങനെ വരുന്നുണ്ട്. കുഞ്ഞാവ. ആള് ഫുൾ പഞ്ചാണ്, ബേബി ഫുൾ പഞ്ചാണ് വന്നത്. സെമിയാണ്, സെമി പഞ്ചാണ്. അതാണ്. അപ്പൊ ഞാനൊരു സംശയം എന്താന്ന് വെച്ചാല്, അപ്പൊ ഈ നിങ്ങൾ പറയില്ലേ ഈ നാടൻ പൂച്ചകളൊക്കെ ഒരു ടൈമിൽ തന്നെ പല ആൾക്കാരായിട്ട്, മീൻസ് പല കുട്ടികളും ഉണ്ടാവും, ഒരേ ടൈമിൽ തന്നെ പല അച്ഛന്മാരെ കുട്ടികളും ഉണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യിപ്പിക്കലില്ല ഇതുവരെ. പകുതി പകുതി പോർഷൻ ആയിട്ട് ഇട്ട് കൊടുക്കലില്ല. ഒരാളോട് ചെയ്യുകയാണെങ്കിൽ ഒരാളായിട്ട് തന്നെ നമ്മൾ ചെയ്യിപ്പിക്കലുള്ളൂ. അതേ വരും. നമ്മളെ മനുഷ്യന്മാരിലില്ലേ വെളുത്ത കുട്ടികളും കറുത്ത കുട്ടികളൊക്കെ ആയിട്ട്, അതേപോലെ തന്നെ വരും. ഇതിപ്പോ മോമോന്റെ കുട്ടിയാണ് ഈ കയ്യിലിരിക്കുന്നത്. സെമി. ഇത് ഫുൾ പഞ്ചായിട്ട് വന്നു ബേബി. ആൾക്ക് 3 വയസ്സായി. റഷ്യൻ ബ്ലൂ ആണ്. 3 കുട്ടികൾ 3 എന്നല്ലായിരുന്നു, 7 ഉണ്ടായി, മരിച്ചതാ. അതാ പറയണേ ഞാൻ 3, 4, 5 ഒക്കെ മതി കുട്ടികൾ. ആളൊരു പ്രാവശ്യം 10 പ്രസവിച്ചു. രണ്ടാമത്തെ ഡെലിവറിക്ക് 10 പ്രസവിച്ചു. പക്ഷെ അതില് 6 3, 4 ദിവസം കൊണ്ട് ചത്തുപോയി. ആപ്പിള്. ആള് ആപ്പിളൊക്കെ കഴിക്കും, ചക്ക കഴിക്കും, ആപ്പിള് കഴിക്കും, നമ്മളെ കർമൂസ കഴിക്കും, അതേപോലെ ബ്രോസ്റ്റ്, അൽഫാം, കാന്താരി ചിക്കന്, നെയ്ച്ചോറ്, ബിരിയാണി, മന്തി ഒക്കെ കഴിക്കും. എന്താ നമ്മള് കൊടുക്കണ, അപ്പം, അതേപോലെ ചപ്പാത്തി, ഇഡ്ഡലി, പുട്ട് എല്ലാം രാവിലെ അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ അടുക്കളയിൽ വന്നിട്ട് ഒന്നുമില്ലെങ്കിൽ അവർക്ക് മീനും ചോറും കിട്ടിയാൽ മതി. പഴഞ്ചോറൊക്കെ കിട്ടിയ ആള് വളരെ ഹാപ്പിയാണ്. ഇവിടെ പോലെ ആയി കിട്ടിയാൽ നമുക്ക് വലിയ സമാധാനമായിരുന്നു. ഒന്നല്ലേ ഫുഡ് ഇല്ലെങ്കിലും നമുക്ക് ഇങ്ങനെ കൊണ്ടുപോയിരുന്നു. പക്ഷെ ആള് മാത്രമേ ഉള്ളൂ അങ്ങനെ. ആളെ ഞാന് മഞ്ചേരി പുലത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് എടുത്തതാണ്. ലോങ് ഹെയർ ആണ്. ലോങ്. മൂന്നെണ്ണം തമ്മിലുള്ള വ്യത്യാസമുണ്ട് മോളെ. ഡോളും സെമി പഞ്ചും ഫുൾ പഞ്ചും. പതുങ്ങിയിട്ടിരിക്കും മുഖം. സെമി ആകുമ്പം കുറച്ച് ഇങ്ങനെ നമ്മള് ഒരു ദേഷ്യമൊക്കെ പിടിച്ച പോലെ ഒരു മുഖമാണ്. ഇതാകുമ്പം ഫുള്ളായിട്ട് നമ്മളിങ്ങനെ പരന്ന് വെച്ച പോലെ ഉണ്ടാവും. അങ്ങനെയാണ് മുഖം മനസ്സിലാവണം. അതിന്റെയും തന്നെ മുഖം നല്ല ഡിഫറെന്റ് അല്ലേ. ബ്ലാക്ക്.
ആൾക്ക് 2-3 ഷെയ്ഡും കൂടെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. കാലിലൊക്കെ പൂട്ടിട്ട് പോരെ. ആ അല്ല അല്ല ഇപ്പഴ് ഫുള്ളായിട്ട് കുറഞ്ഞില്ലേ. മെയിലൊക്കെ ഒരു 5 വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. സെമി പഞ്ച് മെയിലിനെയൊക്കെ. ഫീമെയിൽ മാത്രമാണ് 6500. ഒരു ദിവസം ഇവർക്ക് എല്ലാവർക്കും കൂടി എത്ര 4,200 ഫുഡ് വേണം. 4,200 വേണം ഒരു ദിവസം. എല്ലാവർക്കും ഉണ്ട്. 28 1 കിലോക്ക് തന്നെ 365 രൂപയൊക്കെ വരും. എങ്ങനെയാ അങ്ങനെ നമ്മള് കൂട്ടിയിട്ടില്ല മോളെ. ഒരു മാസത്തിന് നമുക്കൊരു 38,000 36,000 രൂപയൊക്കെ വരുന്നുണ്ട്. കാരണം ഒരു ചാക്ക് ഫുഡ് എടുത്താൽ അത് 6,800 വരുന്നുള്ളൂ ഒരു ചാക്കില്. അത് നമുക്ക് 2.5 ദിവസത്തിനേ ഉള്ളൂ. കാരണം ഇപ്പൊ ഇങ്ങനെ ആയതുകൊണ്ടാ. മറ്റേത് കുഴപ്പമില്ലായിരുന്നു. നമ്മള് പ്രഗ്നന്റ് ആയവർക്ക് നോർമലി ഫുഡ് കൊടുക്കുമ്പോൾ ഡെലിവറി കഴിഞ്ഞവർക്ക് മദർ ആൻഡ് ബേബി റോയൽ കാനീനൊക്കെ കൊടുത്തിരുന്നു, പാല് കിട്ടാനൊക്കെ വേണ്ടിയിട്ട്. ഇപ്പൊ അങ്ങനെയല്ല. ഇപ്പൊ എല്ലാവർക്കും കോമൺ ആയിട്ട് ഒരേ ഫുഡാണ് കൊടുക്കുന്നത്. അതാണ് ഇപ്പൊ കുറച്ചായിട്ട് ഒരു 6 മാസമായിട്ട് ഫുള്ള് ഫുഡ് എടുക്കുന്ന ഷോപ്പിലൊക്കെ കടായി. ഇപ്പൊ കുറച്ചായിട്ട്. ഒന്നാമത് നമ്മളൊരു കാലത്ത് ഇവരെ കൊണ്ട് ജീവിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവരെ നമ്മൾ അങ്ങനെ ആയിട്ട് ഇടാൻ പറ്റൂലല്ലോ. പിന്നെ കുറെ കുട്ടികൾ ഇറങ്ങിയപ്പോൾ ഞാനൊരു അബദ്ധം ചെയ്തതെന്ന് പറഞ്ഞാല്, ഫസ്റ്റ് നമ്മളിത് തുടങ്ങിയപ്പോൾ ഒരു 15 കുട്ടികളെ നമ്മൾ എല്ലാ കുട്ടികൾക്കും ഫ്രീ ആയിട്ട് കൊടുത്തു. അസുഖമുള്ള ഓട്ടിസം ബാധിച്ച കുട്ടികൾക്ക് അങ്ങനെ കുറച്ച് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് തുടങ്ങിയത്. പിന്നെ ചിലവർ വന്നിട്ട് കുട്ടികളെ ഇഷ്ടത്തിനാന്നൊക്കെ പറയുമ്പോൾ ഞാൻ കൊടുക്കൂല. അതിന് അവർ 8,000-9,000 രൂപ തരാന്ന് പറഞ്ഞാലും നമ്മൾ കൊടുക്കലില്ല. കുട്ടികൾക്ക് ഭയങ്കര താല്പര്യമാണ്, അങ്ങനെ നമ്മൾ കൊടുക്കലില്ല. കാരണം നമ്മളടുത്ത് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഇതിൽ തിരിച്ചടി കിട്ടിയതാണ്. കുട്ടികളെ പിടിച്ചിട്ടും അതേപോലെ എടുത്തെറിഞ്ഞിട്ടൊക്കെ ഒരു പിറ്റേ ദിവസം ഇങ്ങോട്ട് കൊണ്ടുവന്നരും. 3-ാമത്തെ ദിവസം കൊണ്ടുവന്നിട്ട് പറയും ഞങ്ങളൊന്നും ചെയ്തില്ല. പിന്നെ പറയും കുട്ടികളൊക്കെ ഞാനിട്ട് ചവിട്ടിയില്ല, എടുത്തെറിഞ്ഞില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ പിന്നെ മരിച്ചിട്ട് നമ്മൾ ക്യാഷ് തിരിച്ചു കൊടുത്ത കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ എടുക്കണ പോലെ ഇല്ലായിരിക്കും, അതിലേറെ സ്പീഡിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നരും. അപ്പം ഇതിന്റെ ഇടയ്ക്ക് ഒരു 3 മാസം മുന്നേ 2-3 ആൾക്കാർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുത്തു. അവരിങ്ങനെ ഒരുപാട് തവണ ചോദിച്ചപ്പോൾ നമ്മൾ കൊടുത്തപ്പം പിന്നെ അവർക്ക് നോക്കാൻ വയ്യ, കോമ്പ് ചെയ്യാൻ വയ്യ, ഫുൾ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് നമ്മൾ തൊട്ടപ്പുറത്ത് റെയിൽവേൻ്റെ അവിടെയുള്ള ആ ഒരു ഫോറസ്റ്റിൽ കൊടുന്നിട്ട് ഇട്ടിട്ട് പോയി. എന്നിട്ട് അവിടുന്ന് നമ്മളെടുത്ത് നമ്മളെ മഞ്ചേരിയിലെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി റിക്കവറായി കിട്ടുമല്ല. എനിക്കിതിൻ്റെ ആവശ്യമില്ലാന്ന് ചിലർ പറയാം, നമുക്കിത് പറഞ്ഞതേ അല്ലാന്ന്. കാരണം നമുക്ക് ഭയങ്കര സിമ്പതിയാണ്. ഒരു സിമ്പതി പാടില്ല ഇതില്. ഇപ്പൊ എല്ലാരും പറഞ്ഞു കേട്ടോ, ഒരു കാക്ക വന്നിട്ട് ഇത്രയും കൂടും ഇത്രയും ആളുകളെ അവര് പറഞ്ഞു 25,000 രൂപ തരാന്ന്. ഇത്രയും കൂടും. എനിക്ക് കൂടിനെ വന്നു 1,65,000 രൂപ. നിങ്ങള് ഇടങ്ങേറാവണ്ട, അവർക്ക് ഫാം ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വലിയ ബുദ്ധിമുട്ടില്ല, കാരണം ഞാനിത് പഠിച്ചതാണ്, കൊടുത്തിട്ട് നോക്കാതെയൊക്കെ കൊണ്ടുവന്നിട്ടിട്ട് ഞാൻ പഠിച്ചതാണ്. ഇത്രയും കൂടും നമ്മളവര് ഹെൽപ്പ് ചെയ്യാൻ വന്നതാണതേ. അപ്പൊ അവർക്ക് ബിസിനസ്സാണ്, നോക്കാൻ വേണ്ടിയിട്ട്. അതെ മൈൻഡ്. അതെ. ഇപ്പൊ ഇവിടെ 7 മെയിൽ മാത്രമേ ഉള്ളൂ, സ്റ്റഡിങ് മെയിലുകൾ 7 മാത്രമേ ഉള്ളൂ. ഇപ്പൊ കുറവാണ് മോളെ. ഇപ്പൊ ഈ വീട്ടിൽ വന്നിട്ട് ഞാൻ ആകെ 9 ആളെ വിറ്റിട്ടുള്ളൂ. പിന്നെ ഈ ക്രോസിങ്ങിലാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. വീട്ടിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു 4,000-5,000 രൂപയൊക്കെ വാങ്ങും. കാരണം 15-20 ദിവസമൊക്കെ ഒരു വീട്ടിൽ നിർത്തും മെയിലിനെ. അങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പിടിച്ചിരിക്കുന്നത്. ആമിനാക്ക് ടെൻഷൻ ആവണ്ട. ആമിനാനെ ഇവിടെ കൂടുതൽ ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ ബിസിനസ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഇവരിതുകൊണ്ട് ഇങ്ങനെ വളർത്തുമ്പോൾ ഇവർക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു സാധനം കൊടുക്കുമ്പോൾ നമുക്ക് എന്തായാലും ഇതിന് പ്രോഫിറ്റ് കിട്ടണമല്ലോ. അപ്പൊ കൂടുതലും ഇങ്ങനത്തെ ആൾക്കാരെ പറ്റിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. മീൻസ് ചില ആൾക്കാർക്ക് അതിന് വേണ്ടിയിട്ടായിരിക്കില്ല, വെറുതെ ജസ്റ്റ് ഒരു ബിസിനസ് അതിന് വിറ്റിട്ട് വേറെ പൈസ ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ കാണുന്ന കുറെ പേരുണ്ട്. അപ്പൊ ഞാൻ ഇതിനു മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലും ആ അങ്കിളും പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈക്ക് ഇങ്ങനെ
അവര് ലേറ്റ് ചെയ്യിച്ച സമയത്ത് ഈ ഡോഗിനെ കൊടുക്കാന്ന് പറഞ്ഞ് പറ്റിച്ച. അങ്ങനെ കുറെ പേര് ഇങ്ങനെ ഈ ഒരു ഫീൽഡിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ പറ്റിക്കല് വരുന്നത്. മോനെ ഇങ്ങനെ ആർഎക്സിന്റെ ഫീൽഡിലൊക്കെ ഉള്ളതുകൊണ്ട് അവന് ഒരുപാട് സ്ഥലത്ത് ഫ്രണ്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരേ വീട്ടിക്ക് 3 തവണ ക്രൂസിങ്ങിന് കൊണ്ടുപോയിട്ട് 3 തവണ അത് പ്രഗ്നന്റ് ആയിട്ടുണ്ട്. നമ്മളെ വിശ്വാസത്തിന്റെ പുറത്താണ് വിട്ടു കൊടുക്കുന്നത്. നമ്മൾ അവര് വീടിന്റെ ലൊക്കേഷൻ ചോദിച്ചിട്ട് അവിടെ കൊണ്ടുവന്ന് ആക്കുക ചെയ്യണത്. അല്ലാതെ കൊടുത്തത് 2 നമ്മളെ കയ്യിൽ നിന്ന് പോയല്ലേ, അത് തരൂല. പിന്നെ ഒരു എക്സ്ട്രീം ഉണ്ടായിരുന്നു, അത് മോന് 55,000 രൂപക്ക് എടുത്തതായിരുന്നു ബാംഗ്ലൂരിന്ന്. അന്ന് നമ്മളെ കയ്യില് ഇല്ലാത്ത സംഭവം അങ്ങനെ എടുക്കാം. നമ്മള് ബംഗാൾ കാറ്റിനും വാങ്ങിയിരുന്നു കേട്ടോ. പക്ഷെ അത് നമുക്ക് അതിന് നമ്മള് കൊടുത്തു. കാരണം നമ്മളടുത്ത് 8,500 എന്ന് പറഞ്ഞിട്ട് തന്നെ അതിന് ആൾക്കാരില്ല. നമ്മള് റയറായിട്ട് 8,500 കിറ്റനെ വിറ്റിട്ടുള്ളൂ. ഈ 8,500 9 പറഞ്ഞാലും 6,500 ഇതിനൊക്കെ മുന്നേ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ചില ആളുകളുണ്ട് ഇതിനെ കുറിച്ച് എല്ലാം പഠിച്ചിട്ട് വന്നിട്ട് നമ്മള് ക്യാഷ് 8,500 9 പറഞ്ഞാലും 12 വരെ തന്ന ആളുകളുണ്ട്. വാങ്ങി അങ്ങനെ ആൾക്കാരുണ്ട് അല്ലേ? ചിലര് നോക്കാനാന്ന് പറഞ്ഞ് കൊടുന്നിട്ട് ഉപേക്ഷിച്ച് പോണവരുണ്ട്. അപ്പൊ എല്ലാത്തിനും ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ട്, ഒരു നെഗറ്റീവ് സൈഡ് ഉണ്ടെന്ന് പറയുന്നത് വെറുതെ അല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ്. അപ്പൊ താങ്ക് യു താത്ത. ഇന്നത്തെ ഒരു ദിവസം നമുക്ക് ഇത്രയും കാര്യങ്ങള്, കുറെ ക്യാറ്റുകൾ ഉണ്ട്, എല്ലാരും കാണിച്ചില്ല, പക്ഷെ നമുക്ക് പറ്റുന്നത്ര പേരെ ഞങ്ങൾ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താത്താന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. നിങ്ങൾക്ക് ഈ ക്യാറ്റിനോടൊക്കെ ഒരു ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ മാക്സിമം ഇങ്ങോട്ടേക്ക് വന്നിട്ട് വാങ്ങിക്കാൻ ശ്രമിക്കുക. നല്ല താത്തയാണ്, ഭയങ്കര ഫ്രണ്ട്ലി ആണ്, നല്ല പൂച്ചകളുമാണ്. ഈ താത്താന്മാര് തന്നെ നല്ല സ്നേഹമുള്ള പൂച്ചകളാണ് ഇവിടെ ഉള്ളത്. അപ്പൊ നിങ്ങൾക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. ഈ സ്ഥലത്തിന്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് കൊടുക്കുക. അപ്പൊ നിങ്ങൾ എല്ലാവരും വന്നിട്ട് ഇവിടെ നിന്ന് വാങ്ങിക്കുക. അത് താത്താക്ക് ഒരു ഉപകാരമാവും, എല്ലാവർക്കും ഒരു ഉപകാരമാവും. അപ്പം എനിവേസ് ബൈ ഗൈസ്.